കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ ശ്രീ രാജീവ് ആലുങ്കൽ രചിച്ച കടലിരമ്പുന്ന ശംഖ് എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ ആദ്യമായി. കാലമെന്തോ കരുതി വെച്ചിട്ടുണ്ട് കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കാലമെന്തോ കരുതി വെച്ചിട്ടുണ്ട് കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കണ്ണുനീരിനും മധുരമുണ്ടായിടും കാറ്റു ചൊല്ലുന്നു കാതോരമീ വിധം. കണ്ണുനീരിനും മധുരമുണ്ടായിടും കാറ്റു ചൊല്ലുന്നു കാതോരമീ വിധം. ആട്ടിയോടിച്ചവർക്കകം നൊന്തിട്ട് നിന്നെ ആട്ടുതൊട്ടിലിൽ കൊണ്ടിരുത്തിടും. ആട്ടിയോടിച്ചവർക്കകം നൊന്തിട്ട് നിന്നെ ആട്ടുതൊട്ടിലിൽ കൊണ്ടേയിരുത്തിടും. കൂട്ടുകാരാ ക്ഷമിക്ക എന്നോതി നിൻ പാട്ടുമൂളി പല ഉരുവാഴ്ത്തിടും. കൂട്ടുകാരാ കൂട്ടുകാരാ ക്ഷമിക്ക എന്നോതി നിൻ പാട്ടുമൂളി പല ഉരുവാഴ്ത്തിടും. പങ്കുവച്ചൊരീ ആശയമൊക്കെയും ഭ്രാന്തമെന്നു പറഞ്ഞു നടപ്പവർ. പങ്കുവച്ചൊരീ ആശയമൊക്കെയും ഭ്രാന്തമെന്നു പറഞ്ഞു നടപ്പവർ. വാക്കുകൾ പൂക്കളെന്നുരച്ചിടുവാൻ നിന്റെ വാതിലിൽ വന്നു നിൽക്കുന്ന നാൾ വരും. വാക്കുകൾ വാക്കുകൾ പൂക്കളെന്നുരച്ചിടുവാൻ നിന്റെ വാതിലിൽ വന്നു നിൽക്കുന്ന നാൾ വരും. കാലമെന്തോ കരുതി വച്ചിട്ടുണ്ട് കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കാലമെന്തോ കരുതി വച്ചിട്ടുണ്ട് കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കാത്തിരിക്കുമ്പോൾ ഓർത്തിരുന്നിടുവാൻ ഇത്രയും കൂടി ചൊല്ലുന്നു മാനസം. കാത്തിരിക്കുമ്പോൾ ഓർത്തിരുന്നിടുവാൻ ഇത്രയും കൂടി ചൊല്ലുന്നു മാനസം. നൊമ്പരങ്ങളെ നൽകിയോർക്കൊക്കെയും നന്മയുള്ള ഹൃദയം കൊടുക്കുക. നൊമ്പരങ്ങളെ നൽകിയോർക്കൊക്കെയും നന്മയുള്ള ഹൃദയം കൊടുക്കുക. അല്ലലെന്നും അലങ്കാരമല്ലയോ നല്ല വിജയത്തിനാധാരമല്ലയോ. അല്ലലെന്നും അലങ്കാരമല്ലയോ നല്ല വിജയത്തിനാധാരമല്ലയോ. യശശരീരനായ കവി ശ്രീ കടമ്മനിട്ടയുടെ പല കവിതകളിലെ പല ഭാഗങ്ങൾ കോർത്തിണക്കിയ കവിതയാണ് ശാന്ത. ശ്രീ കുളത്തൂർ ഓമനക്കുട്ടൻ ആലപിച്ച ഈ കവിത നമ്മെ ആസ്വാദനത്തിൻ്റെ വേറിട്ടൊരു തലത്തിലേക്ക് എത്തിക്കുന്നു. കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തില കണ്ണിണയെഴുതി ഇളകുമച്ചില്ലകൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിലഞ്ചനം ചാർത്തി വരികൻ അരികത്തിരുന്ന സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ എന്തെങ്കിലും നാലഞ്ചു വാക്കുകളോ കർപ്പൂരദീപങ്ങളാകട്ടെ കണ്ണുകൾ കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ എൻ്റെ നെഞ്ചാകെ ഉഴിഞ്ഞുള്ളുണർത്തുക. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നും ഇല്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും ഈ നിമിഷത്തിന് അർത്ഥം കൊടുത്തു
പുലിപ്പിച്ചെടുക്കണം. ആനകേറാമലേൽ ആയിരം കാന്താരി പൂത്തിറങ്ങുന്നതും, ആനകേറാമലേൽ ആളുകേറാമലേൽ ആയിരം കാന്താരി പൂത്തിറങ്ങുന്നതും, മാനത്തു നിന്നും മാൻ ചാടി മാനിൻ്റെ തുമ്പത്തു ചന്ദ്രക്കല, ചന്ദ്രക്കല മാന് ചന്ദ്രക്കല മാന് ചന്ദനം ജാലിച്ചു ചാഞ്ചാട്, ഈ ചെറു മുറ്റത്തു ചാഞ്ചാട് എൻ്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാട്. പാതാളപ്പടവുകൾ കയറി പറയപ്പടതുള്ളി വരുന്നേ, പാതാളപ്പടവുകൾ കയറി പറയപ്പടതുള്ളി വരുന്നേ, പറയറയിൻ താളം കൊട്ടി പറയപ്പടതുള്ളി വരുന്നേ, കറുത്താവണ്ണേ കരിങ്കുഴലി കരിന്തകര കടഞ്ഞ വെണ്ണേ, ഈ കടമ്മനിട്ട കാവൂതിണ്ടാൻ നീയുണരൂ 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 നീയുണരൂ. തൻ്റെ ആലാപന വൈഭവത്താൽ നിരവധി ആരാധകരെ നേടിയ കവിയാണ് ശ്രീ മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തിൻ്റെ രേണുക എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. മലയാള കവിതയിൽ ആധുനികതയ്ക്ക് തുടക്കമിട്ട ശ്രീ എൻ എൻ കക്കാടിൻ്റെ ശിഷ്യനായ ഗുരു എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ അടുത്തതായി. ദിവ്യ സാജു
വളരെ മനോഹരമായി കവിത ആലപിച്ചിരിക്കുന്നു. പറയൂ എന്തേ വരാഞ്ഞു നിന്നലെ പരമോടു ചോദിച്ചിതധ്യാപകൻ ഭയബഹുമാന ദൈന്യഭാവാകുല തരണതാരകരുണ നേത്രങ്ങളെ ഗുരുമുഖത്തൊരു മാത്രയർപ്പിച്ചവനഭയമർത്ഥിച്ചു മോഗോച്ച ഭാഷയിൽ അവിടെ നീണ്ടൊരു മേശതൻ മുൻപിലായി അവനദാസ്യനായി പേടി പൂണ്ടങ്ങനെ പരമു നിൽക്കെ തുടർന്നിതധ്യാപകൻ പറയൂ വേഗം വരാഞ്ഞതെന്തിന്നലെ പറവതെങ്ങനെ കൂട്ടുകാർ കേൾക്കുകിൽ കുറവിതെന്നഭിമാനം വിലക്കവേ പറവതെന്തവൻ മിണ്ടിയില്ലെങ്കിലാ പുതിയ ചൂരലുയർന്നു നിൽപ്പില്ലയോ പതറും ഒച്ച വിടാതമർത്തിക്കൊണ്ടു പരമു നിൽപ്പു വിറയ്ക്കുന്ന ചുണ്ടുമായി കഥനഭാരമധികമായി മാനസം വദനമാകെ വിവർണമായി ക്ലാന്തിയാൽ പുളയുകയാണ് ചേതന ചുട്ട ചെങ്കനലിൽ വീണ ദഹിക്കുന്ന പാമ്പുപോ മിഴികൾ മുത്തി നിറഞ്ഞു നിലത്തവ ചിതറി വീണിതാചാര്യന്റെ മുൻപിലായി അവനതല്ലാതെ എന്തുള്ളു വേറെ ആ കനിവിരക്കലിൽ കാണിക്ക വെക്കുവാ പറവതെങ്ങനെ കൂട്ടുകാർ കേൾക്കുകിൽ കുറവിതെന്നഭിമാനം വിലക്കവേ പറവതെന്തവൻ മിണ്ടിയില്ലെങ്കിലാ പുതിയ ചൂരലുയർന്നു നിൽപ്പില്ലയോ പതറും ഒച്ച വിടാതമർത്തിക്കൊണ്ടു പരമു നിൽപ്പു വിറയ്ക്കുന്ന ചുണ്ടുമായി കഥനഭാരമധികമായി മാനസം വദനമാകെ വിവർണമായി ക്ലാന്തിയാൽ പുളയുകയാണ് ചേതന ചുട്ട ചെങ്കനലിൽ വീണു ദഹിക്കുന്ന പാമ്പുപോൽ മിഴികൾ മുത്തി നിറഞ്ഞു നിലത്തവ ചിതറി വീണിതാചാര്യന്റെ മുൻപിലായി അവനതല്ലാതെ എന്തുള്ളു വേറെ ആ കനിവിരക്കലിൽ കാണിക്ക വെക്കുവാൻ ഒടുവിലോതി വിശപ്പിനാൽ ഇന്നലെ തലകറങ്ങി വഴിക്കു ഞാൻ വീണുപോയി വഴിയിൽ വീണു വിശപ്പിനാൽ ഉള്ളമൊന്നുഴറിയപ്പോഴധ്യാപകൻ എന്തിനു കരളിനുള്ളിൽ തറച്ചു ഗുരുവിന് ആ പരമദീനമാം ബാലന്റെ വാക്കുകൾ അവയിൽ നിന്നുമൊരജ്ഞാത വേദന അയവിറക്കും ചരിതങ്ങൾ മേൽക്കുമേൽ മിഴീണകൾക്കു മുൻപിലൂടോരോന്നായി വഴുതി അവ്യക്തരൂപമാർന്നങ്ങനെ ഒഴുകുമാ മിഴിനീരുറവ ഒത്തുചേർന്നരുവികളായി വളർന്നു നദികളായി ഒരു മഹാബാഷ്പസാഗരം മുന്നിൽ നിൻ നലയടിച്ചു തിമിർക്കുന്നു മേൽക്കുമേൽ കരളനൽപ്പം കിടന്നു പിടയ്ക്കവേ കരതലത്തിൽ നിന്നൂർന്നു പോയി ചൂരലും ഉദിത ചിന്താഭരത്താൽ വിനമ്രമാം ചിബുകവും താങ്ങി അമ്മട്ടിലിരുന്നു പോയി ഉയരുകയാണ് ഭൂതകാലത്തിലേക്കുയരെടുത്തു പറന്നു തന്നോർമ്മകൾ അവ പറന്നു പലതും കടന്നു ചെന്നണയുകയാണ് തൻ ബാല്യജീവിതം
ഉയര നിന്നയാൾ കാണുകയാൻ ഇന്ന് പണ്ടുഴറി നീന്തി കടന്നൊരാവാരിധി ഇവിടെ അന്നിതേ വിദ്യാലയത്തിൽ ഈ പഴയ മേശദൻ മുൻപിൽ നിന്നിങ്ങനെ പഴയ കുപ്പായ വക്കിനാൽ കണ്ണൊപ്പി ഉഴറി അന്നു താനോദി വാക്കുകൾ ഇഴുകി ജീർണിച്ചു ഭിത്തികൾ വിണ്ടൊര പഴയ വീടും പരിസരദേശവും പഴയ സമ്പൽ പ്രതാപവും പ്രൗഢിയും കഴിവുകളും തകർന്ന തൻ താതനും ജനനിയും തങ്ങൾ നാലു കിടാങ്ങളും ചിറകുവയ്ക്കാത്ത മാടപ്പിറാവുകൾ വിശദമായി കാണുകയാണയാൾ രാത്രിയിൽ ജലദ പങ്ക്തികൾ നീങ്ങിയ വിണ്ണുപോൽ പല കുറിയുമൊഴിഞ്ഞ വയറ്റിലേക്കൊരു കവിൾ പച്ചവെള്ളം പകർന്നു താൻ എരിവടക്കി പുറപ്പെടും സ്കൂളിലേക്ക് ഒരു നെടുവീർപ്പു മാതാവിൽ നിന്നുമേ അവനെ വാരിപ്പുണർന്നമ്മ കണ്ണുനീർ കണികകളാൽ ശിരസ്സു നനച്ചുടൻ വ്യസനവാത്സല്യ സമ്മിശ്രഭാവമായി മൊഴിയുമാർദ്ര സദ്ഗദ്ഗദവാക്കുകൾ വരിക നീ പോയി പഠിച്ചു മെടുക്കനായി തരുവനപ്പോഴേക്കും ഓമനെ കഞ്ഞിഞ്ഞാൻ അമൃതിനേക്കാൾ വിശുദ്ധിയും മഞ്ഞുനീർ കണികയേക്കാൾ കുളിർമയും വായിക്കയാൽ അമലശൈശിരവാനിൽ കുളിർമതി അലമൊഴുക്കും നിലാവു പോൽ നിർമ്മലം മധുര സുസ്നിഗ്ധ മംഗളാശിസുപോൽ മനതളിരിലാ വാക്കുകൾ വീഴവേ എവിടെ നിന്നാണെന്നറിയുകില്ലപ്പോഴേക്കവനിലൂറും പുതിയൊരു ചൈതന്യം അമലവാത്സല്യ ഭാവവിശുദ്ധയാ ജനനി എന്നും അമർത്യയാ ശ്രീ അജിത് ആർ കെ രചിച്ച മുറിവേറ്റവൾ എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. വലതുകാൽ വെച്ചവൾ വധുവായ വേള വെൺമേഘ സ്വപ്നം പറന്നിറങ്ങി വലതുകാൽ വെച്ചവൾ വധുവായ വേള വെൺമേഘ സ്വപ്നം പറന്നിറങ്ങി വർണ്ണചിത്രത്തിൻ മനോരഥമേറി വരമഞ്ഞൾ പൂത്താലി ഒന്നുമുത്തി പ്രേമത്തിൻ തീക്ഷ്ണഭാവങ്ങളോടെ പ്രിയനാഥനെയവൾ കാത്തിരുന്നു മൗനം ഇഴകീറി നോവിച്ച രാത്രിയിൽ മാനസേ നീയൊരു സീതയായി കാതരെ നിൻ മൃദുമേനി കാലാന്തരത്തിൻ ലഹരിതൻ പോരാട്ടവേദിയായോ നടുതല്ലി വീണതും ഭിത്തിയിലിടിച്ചതും ഉദരം തുടിച്ചതും മാറുതുടുത്തതും ഉന്മാദചിത്ത പുച്ഛമായോ കോമരം തുള്ളിയാടുന്നൊരാ മണ്ണുപോൽ കാലടിച്ചോട്ടിൽ ഞെരിഞ്ഞുപോയോ നോവിൻ്റെ മാസക്കണക്കുരിയാടാതെ നാദമനോഹരി ഊമയായി മരവിച്ച ദേഹം ചുമന്നൊരാജാനകി മരതകക്കുഞ്ഞിനു ജന്മമേകി ദിഗന്ധം പിളർന്നൊരട്ടഹാസത്തിലോ
മഞ്ജിമെ നീ ഭയചിത്തയായി മലയാള കവിതയുടെ മലയാളത്തിൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞ കവിയാണ് ശ്രീ ഒ എൻ വി കുറുപ്പ്. അദ്ദേഹം രചിച്ച കിളിത്തൂവൽ എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ അവസാനമായി. മുറ്റത്തുലാത്തുമ്പോളെൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു കാറ്റിന്നല കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം.